Death is a great price to pay for a red rose, cried the nightingale, and life is very dear to all. It is pleasant to sit in the green wood and to watch the sun in his chariot of gold, and the moon in her chariot of pearl. Sweet is the scent of hawthorn, and sweet are the bluebells that hide in the valley, and the heather that blows on the hill. Yet love is better than life. And what is the heart of a bird compared to the heart of a man? So she spread her brown wings for flight and soared into the air. She swept over the garden like a shadow, and like a shadow she sailed through the grove. The young student was still lying on the grass where she had left him, and the tears were not yet dry in his beautiful eyes. Be happy, cried the nightingale. Be happy, you shall have your red rose. I will build it out of music by moonlight and stain it with my own heart's blood. All that I asked of you in return is that you will be the true lover. The student looked up from the grass and listened, but he could not understand what the nightingale was saying to him, for he only knew the things that are written down in books. Death is a great price. മരണം വലിയ വിലയാണ് to pay for a red rose. ഒരു ചുവന്ന റോസാ പുഷ്പത്തിന് നൽകാൻ പറ്റുന്ന വലിയ വിലയാണ്. ക്രൈഡ് ദ നൈറ്റിംഗേൾ, വാനമ്പാടി ഉറക്കെ പറഞ്ഞു. ആൻഡ് ലൈഫ് ഈസ് വെരി ഡിയർ ടു ഓൾ. ജീവിതം എല്ലാവർക്കും വളരെ പ്രിയപ്പെട്ടതാണ്. ഇറ്റ് ഈസ് പ്ലസൻറ്റ്, വളരെ സന്തോഷം നൽകുന്നതാണ് ടു സിറ്റ് ഇൻ ദ ഗ്രീൻ വുഡ്, പച്ച പിടിച്ച കാട്ടിലിങ്ങനെ ഇരിക്കൽ. ആൻഡ് ടു വാച്ച് ദ സൺ ഇൻ ഹിസ് ചാരിയറ്റ് ഓഫ് ഗോൾഡ്, സ്വർണ്ണരഥത്തിലുള്ള സൂര്യനെ നോക്കി നിൽക്കലും. ആൻഡ് ദ മൂൺ ഇൻ ഹർ ചാരിയറ്റ് ഓഫ് പേൾ, മുത്തിൻ്റെ രഥത്തിലുള്ള ചന്ദ്രനെയും. സ്വീറ്റ് ഈസ് ദ സെൻറ്റ് ഓഫ് ദ ഹോത്തോൺ, ഹോത്തോൺ പുഷ്പത്തിൻ്റെ സുഗന്ധം വളരെ മധുരമൂറുന്നതാണ്. ആൻഡ് സ്വീറ്റ് ആർ ദ ബ്ലൂ ബെൽസ് ദാറ്റ് ഹൈഡ് ഇൻ ദ വാലി, താഴ്വരയിൽ മറഞ്ഞു കിടക്കുന്ന കൊളാമ്പിപ്പൂക്കളും വളരെ മനോഹരമാണ്. ആൻഡ് ദ ഹെദർ ദാറ്റ് ബ്ലോസ് ഓൺ ദ ഹിൽ, കുന്നിൽ ആടിക്കളിക്കുന്ന ഹെദർ പുഷ്പങ്ങളും. എങ്കിലും ലവ് ഈസ് ബെറ്റർ ദാൻ ലൈഫ്, ജീവിതത്തേക്കാൾ മികച്ചതാണ് സ്നേഹം. ആൻഡ് വാട്ട് ഈസ് ദ ഹാർട്ട് ഓഫ് എ ബേർഡ് കമ്പയർഡ് ടു ദ ഹാർട്ട് ഓഫ് എ മാൻ? ഒരു മനുഷ്യൻ്റെ ഹൃദയത്തോട് താരതമ്യം ചെയ്യുമ്പോൾ ഒരു പക്ഷിയുടെ ഹൃദയത്തിന് എന്ത് വിലയാണുള്ളത്? സോ ഷീ സ്പ്രെഡ് ഹർ ബ്രൗൺ വിങ്സ് ഫോർ ഫ്ലൈറ്റ്. അതുകൊണ്ട് പറക്കാൻ വേണ്ടി അവൾ അവളുടെ തവിട്ട് നിറത്തിലുള്ള ചിറകുകൾ വിടർത്തി. ആൻഡ് സോഡ് ഇൻ ടു ദ എയർ, അന്തരീക്ഷത്തിലേക്ക് ഉയർന്നു പറന്നു. ഷീ സ്വപ്റ്റ് ഓവർ ദ ഗാർഡൻ, അവൾ പൂന്തോട്ടത്തിൻ്റെ മുകളിലൂടെ സഞ്ചരിച്ചു. ലൈക്ക് എ ഷാഡോ, ഒരു നിഴൽ പോലെ. ആൻഡ് ലൈക്ക് എ ഷാഡോ, ഒരു നിഴൽ പോലെ ഷീ സെയിൽഡ് ത്രൂ ദ ഗ്രോ, തോട്ടത്തിലൂടെ അവൾ സഞ്ചരിച്ചു. ദ യങ് സ്റ്റുഡൻറ്റ് വാസ് സ്റ്റിൽ ലൈയിങ് ഓൺ ദ ഗ്രാസ് വേർ ഷീ ഹാഡ് ലെഫ്റ്റ് ഹിം. യുവാവായ വിദ്യാർത്ഥി അപ്പോഴും അവൾ പോകുമ്പോൾ കിടന്നിരുന്ന ആ പുല്ലിൽ തന്നെ കിടക്കുകയായിരുന്നു. ആൻഡ് ദ ടിയേഴ്സ് വേർ നോട്ട് ഡ്രൈ ഇൻ ഹിസ് ബ്യൂട്ടിഫുൾ ഐസ്, അവൻ്റെ ഭംഗിയുള്ള കണ്ണുകളിലെ കണ്ണുനീർ തുള്ളികൾ ഉണങ്ങിയിരുന്നില്ല, വറ്റിയിരുന്നില്ല. ബി ഹാപ്പി, ക്രൈഡ് ദ നൈറ്റിംഗേൾ, വാനമ്പാടി ഉറക്കെ പറഞ്ഞു. ബി ഹാപ്പി, സന്തോഷവാനാവൂ. യു ഷാൾ ഹാവ് യുവർ റെഡ് റോസ്, നിനക്ക് നിൻ്റെ
റെഡ് റോസ് ലഭിക്കും. ഐ വിൽ ബിൽഡ് ഇറ്റ് ഔട്ട് ഓഫ് മ്യൂസിക് ബൈ മൂൺലൈറ്റ്. ചന്ദ്രപ്രകാശത്തിൽ സംഗീതം കൊണ്ട് ഞാൻ അതിനെ നിർമ്മിക്കും. ആൻഡ് സ്റ്റെയിൻ ഇറ്റ്, അതിനെ ഞാൻ വിവർണമാക്കും. വിത്ത് മൈ ഓൺ ഹാർട്ട്സ് ബ്ലഡ്, എൻ്റെ സ്വന്തം ഹൃദയ രക്തം കൊണ്ട്. ഓൾ ദാറ്റ് ഐ ആസ്ക്ഡ് ഓഫ് യു ഇൻ റിട്ടേൺ, ഞാൻ നിന്നോട് ആകെ തിരിച്ചു ചോദിക്കുന്നത് ഈസ് ദാറ്റ് യു വിൽ ബി ദ ട്രൂ ലവർ, നീ യഥാർത്ഥ കാമുകനാവണം എന്നത് മാത്രമാണ്. ദ സ്റ്റുഡൻറ്റ് ലുക്ക്ഡ് അപ്പ് ഫ്രം ദ ഗ്രാസ്, പുല്ലിൽ നിന്നും വിദ്യാർത്ഥി മുകളിലേക്ക് നോക്കി. ആൻഡ് ലിസൺഡ്, എന്നിട്ട് ശ്രദ്ധിച്ചു. ബട്ട് ഹീ കുഡ് നോട്ട് അണ്ടർസ്റ്റാൻഡ് വാട്ട് ദ നൈറ്റിംഗേൾ വാസ് സെയിങ് ടു ഹിം. വാനമ്പാടി അവനോട് പറയുന്നത് അവനിക്ക് മനസ്സിലാക്കാൻ പറ്റിയില്ല. ഫോർ ഹി ഓൺലി ന്യൂ ദ തിങ്സ് ദാറ്റ് ആർ റിട്ടൺ ഡൗൺ ഇൻ ബുക്സ്, കാരണം അവൻ ആകെ അറിയുക പുസ്തകങ്ങളിൽ എഴുതപ്പെട്ടവ മാത്രമാണ്. ബട്ട് ദ ഓക്ക് ട്രീ അണ്ടർസ്റ്റുഡ് ആൻഡ് ഫെൽറ്റ് സാഡ്, for he was very fond of the nightingale who had built her nest in its branches. Sing me one last song, he whispered, I shall feel when you are gone. So the nightingale sang to the oak tree, and her voice was like water bubbling from a silver jar. When she had finished her song, the student got up and pulled a notebook and a pencil. And when the moon shone in the heavens, the nightingale flew to the red rose tree and set her breast against the thorn. All night long she sang with her breast against the thorn. And the cold crystal moon leaned down and listened. All night long she sang, and the thorn went deeper and deeper into her breast, and her lifeblood ebbed away from her. On the topmost spray of the rose tree there blossomed a marvelous rose, petal following petal, as song followed song. But the oak tree understood. പക്ഷേ ഓക്ക് ട്രീക്ക് മനസ്സിലായി, ഓക്ക് മരത്തിന് മനസ്സിലായി. ആൻഡ് ഫെൽറ്റ് സാഡ്, വളരെ ദുഃഖം തോന്നി. ഫോർ ഹി വാസ് വെരി ഫോണ്ട് ഓഫ് ദ നൈറ്റിംഗേൾ ഹു ഹാഡ് ബിൽറ്റ് ഹെർ നെസ്റ്റ് ഇൻ ഇറ്റ്സ് ബ്രാഞ്ചസ്, കാരണം തൻ്റെ ചില്ലകളിൽ കൂടുകൂട്ടിയിട്ടുണ്ടായിരുന്ന വാനമ്പാടിയെ അതിന് വളരെ ഇഷ്ടമായിരുന്നു. സിങ് മീ വൺ ലാസ്റ്റ് സോങ്, എനിക്ക് അവസാനത്തെ ഒരു പാട്ട് പാടിത്തരൂ. ഹി വിസ്പേർഡ്, അവൻ മന്ത്രിച്ചു. ഐ ഷാൾ ഫീൽ വെൻ യു ആർ ഗോൺ, നീ പോയാൽ അതെനിക്ക് അനുഭവിക്കാൻ പറ്റും. സോ ദ നൈറ്റിംഗേൾ സാങ് ടു ദ ഓക്ക് ട്രീ, നൈറ്റിംഗേൾ ഓക്ക് മരത്തിന് പാട്ട് പാടിക്കൊടുത്തു. ആൻഡ് ഹെർ വോയിസ് വാസ്, അവളുടെ ശബ്ദമായിരുന്നു ലൈക്ക് വാട്ടർ, വെള്ളത്തെ പോലെയായിരുന്നു. ബബ്ലിംഗ് ഫ്രം എ സിൽവർ ജാർ, ഒരു വെള്ളി ജാറിൽ നിന്നും പതഞ്ഞ് പുറത്തേക്ക് വരുന്ന വെള്ളം. ഇതൊരു സിമിലിയാണ്. വെൻ ഷി ഹാഡ് ഫിനിഷ്ഡ് ഹെർ സോങ്, അവൾ അവളുടെ പാട്ട് പൂർത്തിയാക്കിയപ്പോൾ ദ സ്റ്റുഡൻറ്റ് ഗോട്ട് അപ്പ്, വിദ്യാർത്ഥി എണീറ്റു. ആൻഡ് പുൾഡ് എ നോട്ട്ബുക്ക് ആൻഡ് എ പെൻസിൽ, ഒരു നോട്ട്ബുക്കും പെൻസിലും എടുത്തു. ആൻഡ് വെൻ ദ മൂൺ ഷോൺ ഇൻ ദ ഹെവൻസ്, ആകാശത്ത് ചന്ദ്രൻ തിളങ്ങി നിന്നപ്പോൾ ദ നൈറ്റിംഗേൾ ഫ്ലൂ ടു ദ റെഡ് റോസ് ട്രീ, വാനമ്പാടി ആ റോസ് ചെടിയുടെ അടുത്തേക്ക് പറന്നു. ആൻഡ് സെറ്റ് ഹെർ ബ്രസ്റ്റ്, അവളുടെ നെഞ്ച് വെച്ചു. എഗെയിൻസ്റ്റ് ദ തോൺ, മുള്ളിനോട് ചേർത്ത്. ഓൾ നൈറ്റ് ലോങ് ഷീ സാങ്, രാത്രി മുഴുവനും അവൾ പാടി. വിത്ത് ഹെർ ബ്രസ്റ്റ് എഗെയിൻസ്റ്റ് ദ തോൺ, അവളുടെ നെഞ്ച് മുള്ളിനോട് ചേർത്ത് വെച്ചുകൊണ്ട്. ആൻഡ് ദ കോൾഡ് ക്രിസ്റ്റൽ മൂൺ, തണുത്ത പളുങ്ക് പോലോത്ത ചന്ദ്രൻ. ലീൻ ഡൗൺ, താഴേക്ക് കുനിഞ്ഞു. ആൻഡ് ലിസൺ, എന്നിട്ട് അത് ശ്രദ്ധിച്ചു, ആ പാട്ട് ശ്രദ്ധിച്ചു. ഓൾ നൈറ്റ് ലോങ് ഷീ സാങ്, രാത്രി മുഴുവനും അവൾ പാടി. ആൻഡ് ദ തോൺ വെൻറ്റ്, മുള്ള് പോയി. ഡീപ്പർ ആൻഡ് ഡീപ്പർ, ആഴത്തിലേക്ക് പോയി. ഇൻ ടു ഹെർ ബ്രസ്റ്റ്, അവളുടെ നെഞ്ചിൻ്റെ ആഴത്തിലേക്ക് പോയി. ആൻഡ് ഹെർ ലൈഫ് ബ്ലഡ് എബ്ഡ് അവേ, അവളുടെ ജീവരക്തം ഒഴുകി. ഫ്രം ഹെർ, അവളിൽ നിന്നും. ഓൺ ദ ടോപ്പ് മോസ്റ്റ് സ്പ്രേ ഓഫ് ദ റോസ് ട്രീ, റോസ് ചെടിയുടെ ഏറ്റവും മുകളിലുള്ള കൊമ്പിൽ ദ ബ്ലോസം എ മാർവലസ് റോസ്, ഒരു അത്ഭുതകരമായ റോസാപ്പൂവ് മുട്ടിട്ടു. പെറ്റൽ ഫോളോയിങ് പെറ്റൽ, എ സോങ് ഫോളോഡ് സോങ്, ഒരു പാട്ടിന് പിറകെ മറ്റൊരു പാട്ട് വരുമ്പോഴെല്ലാം ഒരു
ഇതളിന് പിന്നാലെ പുതിയ ഇതളുകൾ വന്നുകൊണ്ടിരുന്നു. But the tree cried to the nightingale to press closer against the thorn. Press closer, little nightingale, cried the tree, or the day will come before the rose is finished. So the nightingale pressed closer against the thorn, and louder grew her song, and a delicate flush of pink came into the leaves of the rose. And the tree cried to the nightingale to press closer against the thorn. Press closer, little nightingale, cried the tree, or the day will come before the rose is finished. So the nightingale pressed closer against the thorn, and the thorn touched her heart, and a fierce pang of pain shot through her. Bitter, bitter was the pain, and wilder grew her song, for she sang of the love that is perfected by death, of the love that dies not in the tomb. But the tree cried. പക്ഷേ റോസ് ചെടി കരഞ്ഞു പറഞ്ഞു ടു ദ നൈറ്റിംഗലിനോട് ടു പ്രസ് അമർത്തിപ്പിടിക്കാൻ, ക്ലോസർ എഗെയിൻസ്റ്റ് ദ തോൺ മുള്ളിന് വളരെ അടുത്തായി. പ്രസ് ക്ലോസർ, ലിറ്റിൽ നൈറ്റിംഗേൾ, ക്രൈഡ് ദ ട്രീ. മരം ഉറക്കെ കരഞ്ഞു പറഞ്ഞു, നൈറ്റിംഗേൾ, നീ നിൻ്റെ നെഞ്ച് ആ മുള്ളിന് വളരെ ചേർത്ത് അമർത്തിപ്പിടിക്കുക. ഓർ ദ ഡേ വിൽ കം, അല്ലെങ്കിൽ പകൽ വരും, ബിഫോർ ദ റോസ് ഈസ് ഫിനിഷ്ഡ്, റോസാപ്പൂവ് പരിപൂർണമാകുന്നതിന് മുമ്പ്. സോ ദ നൈറ്റിംഗേൾ പ്രസ്ഡ് ക്ലോസർ എഗെയിൻസ്റ്റ് ദ തോൺ, അതുകൊണ്ട് വാനമ്പാടി അതിൻ്റെ നെഞ്ച് മുള്ളിന് വളരെ അടുത്തായി അമർത്തിപ്പിടിച്ചു. ആൻഡ് ലൗഡർ ഗ്രൂ ഹർ സോങ്, അവളുടെ പാട്ട് വളരെ ഉച്ചത്തിലായി. ആൻഡ് എ ഡെലിക്കേറ്റ് ഫ്ലഷ് ഓഫ് പിങ്ക്, പിങ്ക് കളറിലുള്ള വളരെ ലോലമായ ഒരു രക്തത്തുടിപ്പ്, കെയിം ഇൻ ടു ദ ലീവ്സ് ഓഫ് ദ റോസ്, റോസ് ചെടിയുടെ ഇലകളിലേക്ക് വന്നു. ആൻഡ് ദ ട്രീ ക്രൈഡ് ടു ദ നൈറ്റിംഗേൾ ടു പ്രസ് ക്ലോസർ അഗെയിൻസ്റ്റ് ദ തോൺ. ആ റോസ് ചെടി നൈറ്റിംഗേളിനോട് വീണ്ടും കരഞ്ഞു പറഞ്ഞു, മുള്ളിനോട് നന്നായി ചേർത്ത് പിടിക്കാൻ. പ്രസ് ക്ലോസർ ലിറ്റിൽ നൈറ്റിംഗേൾ, ചെറിയ നൈറ്റിംഗേൾ, നീ ചേർത്ത് പിടിക്കുക, അമർത്തിപ്പിടിക്കുക. ക്രൈഡ് ദ ട്രീ, ആ മരം ഉറക്കെ കരഞ്ഞു. ഓർ ദ ഡേ വിൽ കം, അല്ലെങ്കിൽ പകൽ വരും, ബിഫോർ ദ റോസ് ഈസ് ഫിനിഷ്ഡ്, റോസാപ്പൂ പരിപൂർണമാവുന്നതിന് മുമ്പ്. സോ ദ നൈറ്റിംഗേൾ പ്രസ്ഡ്, അതുകൊണ്ട് വാനമ്പാടി അമർത്തിപ്പിടിച്ചു. ക്ലോസർ എഗെയിൻസ്റ്റ് ദ തോൺ, മുള്ളിനോട് വളരെ അടുത്തായി. ആൻഡ് ദ തോൺ ടച്ച്ഡ് ഹെർ ഹാർട്ട്, ആ മുള്ള് അവളുടെ ഹൃദയത്തെ സ്പർശിച്ചു. ആൻഡ് എ ഫിയേഴ്സ് പാങ് ഓഫ് പെയിൻ, വേദനയുടെ അതിശക്തമായ ഒരു നോവ്, ഷോട്ട് ത്രൂ ഹർ, അവളിലൂടെ കടന്നുപോയി. ബിറ്റർ വാസ് ദ പെയിൻ, വേദന വളരെ കഠിനമായിരുന്നു. ആൻഡ് വൈൽഡർ ഗ്രൂ ഹർ സോങ്, അവളുടെ പാട്ട് വളരെ വന്യമായതായി, തീവ്രമായതായി. ഫോർ ഷീ സാങ് ഓഫ് ദ ലവ്, കാരണം അവൾ സ്നേഹത്തെക്കുറിച്ച് പാടി. ദാറ്റ് ഈസ് പെർഫെക്റ്റഡ് ബൈ ഡെത്ത്, മരണത്താൽ പരിപൂർണമാകുന്ന. ഓഫ് ദ ലവ് ദാറ്റ് ഡൈസ് നോട്ട് ഇൻ ദ ടൂം, കുഴിമാടത്തിൽ മരണം വരിക്കാത്ത സ്നേഹത്തെക്കുറിച്ച്. ആൻഡ് ദ മാർവലസ് റോസ് ബിക്കെയിം ക്രിംസൺ ലൈക്ക് ദ റോസ് ഓഫ് ദ ഈസ്റ്റേൺ സ്കൈ. ബട്ട് ദ നൈറ്റിംഗേൾസ് വോയിസ് ഗ്രൂ ഫെയിൻഡർ, ആൻഡ് ഹർ ലിറ്റിൽ വിങ്സ് ബിഗാൻ ടു ബീറ്റ്, ആൻഡ് എ ഫിൽം came over her eyes. Fainter and fainter grew her song, and she felt something choking her in her throat. Then she gave one last burst of music. The white moon heard it, and she forgot the dawn and lingered on in the sky. The red rose heard it, and it trembled all over with ecstasy and opened its petals to the cold morning air. Look, cried the tree, the rose is finished now. But the nightingale made no answer, for she was lying dead in the long grass, with the thorn in her heart.
And at noon, the student opened his window and looked out. Why, what a wonderful piece of luck! He cried. Here is a red rose. I have never seen any rose like it in all my life. And he leaned down and plucked it. And the marvelous rose became crimson. അത്ഭുതകരമായ ആ റോസാപ്പൂവ് കടും ചുവപ്പായി മാറി. ലൈക്ക് ദ റോസ് ഓഫ് ദ ഈസ്റ്റേൺ സ്കൈ, കിഴക്കേ ആകാശത്തിൻ്റെ റോസ് കളർ പോലെ. ബട്ട് ദ നൈറ്റിംഗേൾസ് വോയിസ് ഗ്രൂ ഫെയിൻഡർ, പക്ഷേ വാനമ്പാടിയുടെ ശബ്ദം മങ്ങിയതായി. ആൻഡ് ഹെർ ലിറ്റിൽ വിങ്സ് ബിഗാൻ ടു ബീറ്റ്, അവളുടെ ചിറകുകൾ അടിക്കാൻ തുടങ്ങി. ആൻഡ് എ ഫിലിം കെയിം, ഒരു പാട വന്നു. ഓവർ ഹർ ഐസ്, അവളുടെ കണ്ണുകൾക്കുമേൽ. ഫെയിൻഡർ ആൻഡ് ഫെയിൻഡർ ഗ്രൂ ഹർ സോങ്, അവളുടെ പാട്ട് വളരെ മങ്ങിയതായി കൊണ്ടിരുന്നു. ആൻഡ് ഷീ ഫെൽറ്റ് സംതിങ് ചോക്കിംഗ് ഹർ ഇൻ ഹർ ത്രോട്ട്, അവളുടെ തൊണ്ടയിൽ എന്തോ തടയുന്നത് പോലെ അവൾക്ക് തോന്നി. ദെൻ ഷീ ഗേവ് വൺ ലാസ്റ്റ് ബേസ്റ്റ് ഓഫ് മ്യൂസിക്, എന്നിട്ട് അവൾ സംഗീതത്തിൻ്റെ ഒരു അവസാന പൊട്ടിത്തെറി നൽകി. ദ വൈറ്റ് മൂൺ ഹേർഡ് ഇറ്റ്, വെള്ള ചന്ദ്രൻ അത് കേട്ടു. ആൻഡ് ഷീ ഫോർഗോട്ട് ദ ഡോൺ, അവൾ പ്രഭാതത്തെ മറന്നു. ആൻഡ് ലിങ്കേർഡ് ഓൺ ഇൻ ദ സ്കൈ, അവൾ ആകാശത്ത് തന്നെ തങ്ങി നിന്നു. ദ റെഡ് റോസ് ഹേർഡ് ഇറ്റ്, ചുവന്ന റോസാപ്പൂവ് അത് കേട്ടു. ആൻഡ് ഇറ്റ് ട്രംബിൾഡ് ഓൾ ഓവർ വിത്ത് എക്സ്റ്റസി, അത്യാനന്ദത്താൽ അത് മുഴുവനായും വിറച്ചു. ആൻഡ് ഓപ്പൺ ഇറ്റ്സ് പെറ്റൽസ്, അവിടെ പെറ്റൽസ് എന്നാണ്, അത് അതിൻ്റെ ഇതളുകൾ തുറന്നു. ടു ദ കോൾഡ് മോർണിംഗ് എയർ, തണുത്ത പ്രഭാതത്തിൻ്റെ വായുവിലേക്ക്. ലുക്ക് ലുക്ക് ക്രൈഡ് ദ ട്രീ, നോക്കൂ നോക്കൂ, ആ ചെടി, മരം, റോസ് മരം ഉറക്കെ പറഞ്ഞു. ദ റോസ് ഈസ് ഫിനിഷ്ഡ് നൗ, റോസാപുഷ്പം ഇപ്പം പരിപൂർണമായിരിക്കുന്നു. ബട്ട് ദ നൈറ്റിംഗേൾ മെയ്ഡ് നോ ആൻസർ, പക്ഷേ വാനമ്പാടി ഉത്തരം പറഞ്ഞില്ല. ഫോർ ഷീ വാസ് ലൈങ് ഡെഡ്, കാരണം അവൾ മരിച്ചു കിടക്കുകയായിരുന്നു. ഇൻ ദ ലോങ് ഗ്രാസ്, നീണ്ട പുല്ലിൽ. വിത്ത് ദ തോൺ ഇൻ ഹർ ഹാർട്ട്, അവളുടെ നെഞ്ചിൽ മുള്ള് തറച്ച നിലയിൽ. ആൻഡ് അറ്റ് നൂൺ ദ സ്റ്റുഡൻറ്റ് ഓപ്പൺ ഹീസ് വിൻഡോ, ഉച്ചക്ക് വിദ്യാർത്ഥി അവൻ്റെ ജനവാതിൽ തുറന്നു. ആൻഡ് ലുക്ക്ഡ് ഔട്ട്, പുറത്തേക്ക് നോക്കി. വൈ, വാട്ട് എ വണ്ടർഫുൾ പീസ് ഓഫ് ലക്ക്, എന്താണത്, എന്തൊരു അത്ഭുതം നിറഞ്ഞ ഭാഗ്യമാണത്. ഹി ക്രൈഡ്, അവൻ ഉറക്കെ പറഞ്ഞു. ഹിയർ ഈസ് എ റെഡ് റോസ്, ഇവിടെ ഇതാ ഒരു ചുവന്ന റോസാപ്പൂവ്. ഐ ഹാവ് നെവർ സീൻ എനി റോസ് ലൈക്ക് ഇറ്റ് ഇൻ ഓൾ മൈ ലൈഫ്, എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒരിക്കൽ പോലും ഇങ്ങനെ ചുവന്ന ഒരു റോസാപുഷ്പം കണ്ടിട്ടില്ല. ആൻഡ് ഹി ലീൻ ഡൗൺ, അവൻ താഴേക്ക് കുനിഞ്ഞു. ആൻഡ് പ്ലക്ക്ഡ് ഇറ്റ്, എന്നിട്ടത് പറിച്ചു. Then he put on his hat and ran up to the professor's house with the rose in his hand. The daughter of the professor was sitting in the doorway, winding blue silk on a reel, and her little dog was lying at her feet. You said that you would dance with me if I brought you a red rose, cried the student. Here is the reddest rose in all the world. You will wear it tonight next to your heart, and we will dance together. But the girl frowned. I am afraid it will not go with my dress, she answered, and besides, the Chamberlain's nephew has sent me some real jewels, and everybody knows that jewels cost far more than flowers. Well, upon my word, you are very, very ungrateful, said the student angrily, and he threw the rose into the street, where it fell into the gutter, and a cartwheel went over it. What a silly thing love is, said the student as he walked away. Then he put on his hat, എന്നിട്ട് അവൻ്റെ തൊപ്പി ധരിച്ചു. ആൻഡ് റാൻ അപ് ടു ദ പ്രൊഫസേഴ്സ് ഹൗസ്, പ്രൊഫസറുടെ വീട്ടിലേക്ക് ഓടി. വിത്ത് ദ റോസ് ഇൻ ഹിസ് ഹാൻഡ്, ആ റോസാപ്പൂവ് അവൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട്. ദ ഡോട്ടർ ഓഫ് ദ പ്രൊഫസർ വാസ് സിറ്റിംഗ് ഇൻ ദ ഡോർവേ, പ്രൊഫസറുടെ മകൾ പ്രവേശനവാതിലിൽ തന്നെ ഇരിക്കുകയായിരുന്നു. വൈൻഡിങ് ബ്ലൂ സിൽക്ക്, ഒരു നീല കളറിലുള്ള
പട്ട് ചുറ്റിക്കൊണ്ട് ഓൺ എ റീൽ, ഒരു ചക്രത്തിൻ്റെ മേൽ. ആൻഡ് ഹെർ ലിറ്റിൽ ഡോഗ് വാസ് ലൈങ് അറ്റ് ഹെർ ഫീറ്റ്. അവളുടെ ചെറിയ നായ അവളുടെ കാൽക്കൽ കിടക്കുന്നുണ്ടായിരുന്നു. യു സെഡ് ദാറ്റ് യു വുഡ് ഡാൻസ് വിത്ത് മീ ഇഫ് ഐ ബ്രോഡ് യു എ റെഡ് റോസ്. ഞാൻ നിനക്ക് ഒരു ചുവന്ന റോസാപ്പൂ കൊണ്ടു തന്നാൽ നീ എൻ്റെ കൂടെ ഡാൻസ് ചെയ്യുമെന്ന് നീ എന്നോട് പറഞ്ഞിരുന്നു. ക്രൈഡ് ദ സ്റ്റുഡൻറ്റ്. സ്റ്റുഡൻറ്റ് ഉറക്കെ പറഞ്ഞു. ഹിയർ ഈസ് ദ റെഡസ്റ്റ് റോസ് ഇൻ ഓൾ ദ വേൾഡ്. ലോകത്തെ ഏറ്റവും ചുവന്ന റോസാപ്പൂ ഇതാ ഇവിടെ. യു വിൽ വിയർ ഇറ്റ് ടു നൈറ്റ്. നീ അത് ഇന്ന് ധരിക്കും. നെക്സ്റ്റ് യുവർ ഹാർട്ട്, നിൻ്റെ ഹൃദയത്തിൻ്റെ അടുത്തായിട്ട്. ആൻഡ് വി വിൽ ഡാൻസ് ടുഗെദർ. നമ്മൾ ഒരുമിച്ച് ഡാൻസ് ചെയ്യും. ബട്ട് ദ ഗേൾ ഫ്രൗണ്ട്. പക്ഷേ ആ പെൺകുട്ടി മുഖം ചുളിച്ചു. ഐ ആം അഫ്രൈഡ് ഇറ്റ് വിൽ നോട്ട് ഗോ വിത്ത് മൈ ഡ്രസ്. എനിക്ക് പേടിയാവുന്നു, അത് എൻ്റെ ഡ്രസ്സിനോട് ചേരില്ല. ഷീ ആൻസേർഡ്. അവൾ മറുപടി പറഞ്ഞു. ആൻഡ് ബിസൈഡ്സ്, അതിനൊക്കെ പുറമെ, ദ ചാമ്പർലൈൻസ് നെഫ്യൂ, കാര്യസ്ഥൻ്റെ മരുമകൻ, ഹാസ് സെൻഡ് മീ സം റിയൽ ജ്വൽസ്. എനിക്ക് യഥാർത്ഥത്തിലുള്ള കുറച്ച് രത്നങ്ങൾ അയച്ചു തന്നിട്ടുണ്ട്. ആൻഡ് എവരിബഡി നോസ്, എല്ലാവർക്കും അറിയാം, ദാറ്റ് ജ്വൽസ് കോസ് ഫാർ മോർ ദാൻ ഫ്ലവേഴ്സ്, രത്നങ്ങൾക്ക് പുഷ്പങ്ങളെക്കാൾ വിലയുണ്ട് എന്ന്. വെൽ, ശരി, അപ്പോൺ മൈ വേർഡ്, ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. യു ആർ വെരി അൺഗ്രേറ്റ്ഫുൾ, നീ വളരെ നന്ദി കെട്ടവളാണ്. സെഡ് ദ സ്റ്റുഡൻറ്റ് ആംഗ്രിലി. ആ വിദ്യാർത്ഥി ദേഷ്യത്തോടു കൂടി പറഞ്ഞു. ആൻഡ് ഹി ത്രൂ ദ റോസ് ഇൻ ടു ദ സ്ട്രീറ്റ്. അവൻ ആ റോസാപ്പൂവ് തെരുവിലേക്ക് വലിച്ചെറിഞ്ഞു. ഇറ്റ് ഫെൽ ഇൻ ടു ദ ഗട്ടർ. അതവിടെ ഒരു ഓവിൽ ചെന്ന് വീണു. ആൻഡ് എ കാർട്ട് വീൽ വെൻ ഓവർ ഇറ്റ്. ഒരു വണ്ടിയുടെ ചക്രം അതിന്മേലൂടെ കടന്നുപോയി. വാട്ട് എ സില്ലി തിങ് ലവ് ഈസ്. സ്നേഹം എത്ര നിസ്സാരമായ കാര്യമാണ്. സെഡ് ദ സ്റ്റുഡൻറ്റ് as he walked away. വിദ്യാർത്ഥി ദൂരേക്ക് നടന്നു പോകുമ്പോൾ പറഞ്ഞു.